ക്രിപ്റ്റോ പവറിലേക്ക് സ്വാഗതം. അങ്ങനെ മാർക്കറ്റ് നല്ല രീതിയിൽ ഒരു ബുള്ളിഷിലാണ്. അപ്പോൾ ഈ ഒരു ബുള്ളിഷ് കാണുമ്പോൾ എല്ലാവരും വിചാരിക്കും ഇനി മുകളിലോട്ടങ്ങ് പോകുന്നു. പക്ഷെ നമ്മളൊരു കാര്യം ഓർക്കണം, MT GOTEX നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമായിരിക്കും. ഇപ്പോൾ ആരും അതിനെക്കുറിച്ച് ഒന്നും പറയുന്നില്ല. അതിന് മുമ്പൊക്കെ അതിനെക്കുറിച്ച് പറയുന്നുണ്ട്. പക്ഷേ നമ്മളെപ്പോഴും ഈ ഒരു പോസിറ്റീവ് മാത്രം എല്ലാവരും ഇടുമ്പോഴത്തേക്ക് നമ്മൾ ആ കാര്യം കൂടെ ഓർക്കണം. അവരുടെ കയ്യിൽ BTC അറിയാമല്ലോ, അന്ന് BTC $1 ആ റേഞ്ചിലൊക്കെ ഉള്ളപ്പോൾ മേടിച്ച ടൈമാണ്. അപ്പോൾ അത് അവർ വിൽക്കാനുള്ള ഒരു കൊടുത്ത് അങ്ങനെ അവർ നീട്ടുന്നുണ്ട്. പക്ഷേ അവരെപ്പോഴാണ് കൊടുക്കുന്നതെന്ന് അറിയത്തില്ല. അവന്മാരുള്ളിടത്തോളം കാലം നമ്മൾ കൂടുതൽ ഒരിക്കലും പമ്പ് പ്രതീക്ഷിക്കരുത്. ഇനി എത്ര ഈ ഒരു സെക്കൊക്കെ അപ്രൂവ് ചെയ്താലും, ബിറ്റ്കോയിൻ ETF അപ്രൂവ് ചെയ്താലും നമ്മൾ അതൊന്ന് കെയർഫുള്ളായിട്ടിരിക്കണം. അപ്പോൾ ഇങ്ങനെ പമ്പാവുമോ, ഇനി പമ്പാവുമോ എന്ന് വെച്ചാൽ നമുക്ക് ചിലപ്പോൾ ഒരു 38-40 വരെയൊക്കെ പോകും. പക്ഷേ അവിടെ നല്ല രീതിയിൽ ഒരു കറക്ഷനും വരും. ഇപ്പോൾ അവർ വിൽക്കുന്നതായിരിക്കും MT GOTEX. അതുകൊണ്ട് വലിയ ടീമുകളൊക്കെ ഇപ്പോൾ 20,000 25,000 രൂപ മേടിച്ചവർ കാണും, 26,000 മേടിച്ചാൽ. അപ്പോൾ അവർ അവിടെ കൊണ്ട് വിൽക്കും. അവർ പ്രോഫിറ്റാണ് നോക്കുന്നത്, അല്ലാതെ BTC എപ്പോഴും പോകണമെന്നല്ല. അപ്പോൾ അതൊക്കെ ഒന്ന് അറിഞ്ഞിരിക്കുക. അപ്പോൾ ആരും അതിനെക്കുറിച്ചൊന്നും പറയുന്നില്ല. ഇപ്പോൾ പോസിറ്റീവ് പറയുമ്പോൾ പോസിറ്റീവ് മാത്രമേ പറയുന്നത്. പക്ഷേ നമ്മൾ നെഗറ്റീവ് ന്യൂസ് വരുമ്പോൾ നമ്മൾ പോസിറ്റീവായിട്ട് കാര്യങ്ങൾ പറയാറുണ്ട്. പക്ഷേ ഈ ഒരു കാര്യങ്ങൾ ഓർക്കണം, MT GOTEXൻ്റെ കാര്യങ്ങൾ ഓർക്കുക. പിന്നെ BTC നല്ല മൂവ്മെൻറ്റാണ്. BTC എപ്പോഴും നമുക്ക് ട്രസ്റ്റ് ചെയ്യാൻ കഴിയും. അപ്പോൾ ബാക്കിയൊന്നിനെ നമുക്ക് കൂടുതൽ ട്രസ്റ്റ് ചെയ്യാൻ കഴിയത്തില്ല. BTC ട്രസ്റ്റ് ചെയ്യുക, അതിൽ നമുക്ക് 100% ഉറപ്പാണ്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.